ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അനദർ എപ്പിസോഡ്. സോ കാനഡയിൽ വിൻ്റർ എത്തി. ഇവിടെ സ്നോ വീഴാൻ തുടങ്ങി. ഫസ്റ്റ് സ്നോ ആണ് കേട്ടോ. ഇതിലാരാ ചിക്കു, ആരാ കിച്ചു? ഓക്കെ ഓക്കെ. ഓ, ചിക്കു, കിച്ചു, ജോണി. ചിക്കു ആണോ മിഡില്? ചിക്കുൻ്റെ ഐസ് നോക്കി. ചിക്കുവിന് ഇയേഴ്സ് ഇല്ലേ? കിച്ചുവിന് ഫേസ് ഇല്ലേ? ആ, ഹിയർ. ഓക്കെ. ജോണി, വാട്ട് ആർ യു ഡൂയിങ്? ഇവിടെ പിള്ളേർ മണ്ണിനകത്ത് വരെ സ്നോയ്ക്കകത്താണ് കളിക്കുന്നത് കേട്ടോ. എറിയല്ലേ, എറിയല്ലേ മമ്മിയുടെ ആദ്യത്തെ സ്നോ ആണ് കേട്ടോ. ഇതിനു മുമ്പ് ഒന്ന് ചെറുതായിട്ട് വീണായിരുന്നു, പക്ഷേ ഇത്രയും ലെഫ്റ്റ് ഓവർ വന്നില്ല. പെട്ടെന്ന് തന്നെ അതങ്ങ് മെൽറ്റായിപ്പോയി. അന്ന് പിള്ളേർക്ക് സ്കൂളുണ്ടായിരുന്നു. മൊത്തം ചെള്ളയായി കിടക്കുക. കയറിൻ്റെ ഡ്രസ്സ് മൊത്തം ചെള്ളയായില്ലേടി. എൻ്റെ അമ്മ അതിനും കഴുകണം. ഓ, ദാറ്റ്സ് റൈറ്റ്. ഞങ്ങൾക്ക് ഇത്തവണ സ്നോ ലേറ്റായിട്ടാണ് വന്നത്. കഴിഞ്ഞ വർഷമൊക്കെ ആണെങ്കിൽ എന്താ പറയുക 55 ഇഞ്ച് വരെ വന്നു. അത് മൽറ്റായേ ഇല്ല. കാരണം എത്രയാണ് പറയുക, നമ്മുടെ മുട്ടിൻ്റെ മേള് വരെ ഉണ്ടായിരുന്നു സ്നോ. തണുക്കുന്നു. തണുത്ത കാറ്റുണ്ട് ഇവിടെ. അപ്പം സ്നോയുടെ വിശേഷങ്ങളൊക്കെ തുടങ്ങിയായി. എന്താ പറയുക, റോഡൊക്കെ ഓൾറെഡി ഐസി ആയിട്ട് കിടക്കുകയാണ്. എന്താ പറയുക, സ്നോ മെൽറ്റായി കഴിയുമ്പോൾ അങ്ങ് വെള്ളം വന്ന് അങ്ങ് ഐസാകുക. അല്ലെങ്കിൽ സ്നോ കിടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ സ്ലിപ്പറി ഒന്നും ആവത്തില്ല. പുതിയ സ്നോയുടെ വീഡിയോസൊക്കെ ആയിട്ട് ഇനി എപ്പിസോഡിൽ കാണാം കേട്ടോ. ബൈ, താങ്ക്സ് ഫോർ വാച്ചിങ്.